മാസപ്പടിയെന്ന് പറഞ്ഞാൽ എന്തരണ്ണ? എങ്ങോട്ട് പോയാലും ഇത് എന്നെ കേൾക്കാം. എന്താ നീ മാസപ്പടി? ഈ ടി വി വളർന്നാൽ ഇത് മാത്രമേ ഇപ്പൊ കേൾക്കാവൂ. പത്രം നോക്കിയാലും ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നീ കടയിലൊക്കെ സാധനം വാങ്ങിയാ പോകും, പല ജന കടയിലും. ഓ, ദീപാവലിന്റെ കടയിലൊന്നും പോകുമല്ലോ. ഓ, അവിടെ ഈ നീ പൈസ കൊടുത്തു, എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിയോ എന്ന് എനിക്ക് തോന്നലില്ല. പൈസ കൊടുത്ത് വാങ്ങിക്കോ അതോ കടം വാങ്ങിക്കോ? കടം വാങ്ങിക്കും. കടം വാങ്ങിക്കും. മാസം തോറോ മാസം തോറും? മാസം മാസം തോറും. എന്തായാലും നിനക്ക് കണക്ക് അറിഞ്ഞൂടെങ്കിലും അവർക്ക് കണക്ക് അറിയണമല്ലോ. അതുകൊണ്ട് അവരൊരു ബുക്ക് തരുമല്ല. ഓ, പറ്റി ബുക്ക്? എന്തിനു പറ്റി? ആ, പറ്റി ബുക്ക്. ആ, അതുപോലെ ഒരു ബുക്ക് ഇൻകം ടാക്സുകാരി കർത്ത എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ പിടിയുണ്ട്. അതിന് ശേഷമാണ് ഈ കോലാഹല മൊത്തം ഒ സി പി ബി വി ഡി ആർ സി എന്നിങ്ങനെ കുറെ പേരുകളാണ് ആ പറ്റി ബുക്കിലുണ്ടായത്. ഇതൊക്കെ പൈൻറ്റുകളുടെ പേരല്ലേ? ഇതൊക്കെ പറ്റി ബുക്കിൽ കിട്ടൂ? എവിടെയാണ്? ഇവിടെ പൈൻറ്റിന്റെയും പുള്ളിന്റെയും പേരൊന്നും അല്ല. ഇവിടെ ഇപ്പൊ നമ്മുടെ പാർട്ടിയിലുള്ള മുഴുത്ത നേതാക്കന്മാരുടെ ചുരുക്കെടുത്ത് പേരുകള്. ഓ, അതായത് തളത്തിൽ ദിനേശൻ എന്ന് പറയുന്നത് പോലെ. തളത്തിൽ ദിനേശൻ, തളത്തിൽ ടി, ദിനേശൻ ഡി. മനസ്സിലായ? അല്ല അണ്ണ, ഇവരുടെ ഒക്കെ പേരെന്തിനാണ് ഈ പറ്റി ബുക്കിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത്? അതൊരു കാര്യമുണ്ട്. നീ നേരം വണ്ണം ജോലിക്ക് അനുഗ്രഹിക്കാൻ വരാത്തൊരുത്തനാണ്. രാവിലെ 8 മണിക്ക് വരാൻ പറഞ്ഞാൽ 10 മണിക്ക് വരും. രണ്ടു ദിവസം വന്നാൽ പിന്നെ നീ 3 ദിവസത്തേക്ക് ഈ പണി സൈറ്റിലേ വരില്ല. എന്നിട്ടും ഞാൻ നിന്നെ പിടിച്ച് നിർത്തിയിരിക്കുന്ന കാരണം അതല്ല അണ്ണ, ഇടയ്ക്കിടയ്ക്ക് അണ്ണനെ ഞാൻ പൈൻ്റൊക്കെ വാങ്ങിച്ചൊന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ നമ്മളെ കോൺട്രാക്ടിൻ്റെ കാര്യം, കോൺട്രാക്ടിന് അറിയാം എന്റെ പണി അത്ര വലിയ സംഭവമൊന്നും അല്ല. എന്നാലും അങ്ങനെ എന്നെ വിടുവില്ല. അന്ന ഇടയ്ക്ക് അയാളെ വിളിച്ച് വാരിക്കൊണ്ട് നല്ല ഓണം സൂക്ഷിക്കല്ലേ. അപ്പൊ കാര്യം ഇറങ്ങി എന്ത്? കൈക്കൂലി കൊടുക്കണം. കൈക്കൂലിക്ക് വേറൊരു പേരുണ്ടല്ലോ. പണി ദിവസം തോറും കൊടുത്ത ദിവസം പണി, മാസം തോറും കൊടുത്ത മാസം പണി. ഈ വലിയ വലിയ കാര്യങ്ങൾ നടക്കണം. പൈൻറ്റിലും പുള്ളിലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വില്ലേജ് ആർപ്പിച്ചു. അവിടെ ചെന്നപ്പോഴേക്കും 5000 രൂപ കുറഞ്ഞത് കൈക്കൂലി വേണോ? അത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ കർത്തയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. എന്തുമാത്രം രൂപ ഈ വാസിക്കും സി കെക്കും വി ഡിക്കും ഒക്കെ തള്ളിക്കൊടുത്ത്, പി വിക്കും ഒക്കെ തള്ളിക്കൊടുത്താണ്. മനസ്സിലായില്ലേ? വേറെ ഒന്നുമല്ല, ഈ കരിമണല്ല, പാറ അങ്ങനെ എന്തോ ആണ് ഈ കർത്ത ഇവിടെ നിന്ന് കൊണ്ടുവന്നു വേറൊരു സ്റ്റേറ്റിൽ കൊണ്ടുപോയി വിറ്റു. വിറ്റതിന് ശേഷം അതിന് ഈ ലക്ഷങ്ങളും കോടി കരിമണലൊക്കെ ഉള്ളൂ, ഭയങ്കര വിലയാണ്. അത് വിറ്റപ്പോഴത്തേക്കും കുറെ പൈസ കിട്ടും. അതിന് ഒരു വീതം മാസം തോറും ഇവർ അയച്ചു കൊടുക്കും. ആ വീതം അയച്ചു കൊടുക്കുന്നതിന് എന്ത് ചെയ്തെന്നറിയ? ഈ കർത്ത എന്ത് ചെയ്ത്? ഈ അയച്ചു കൊടുത്തതിന്റെ ഓരോരുത്തരുടെ പേരുകൾ ഈ ചുരുക്കത്തിൽ എഴുതി വെച്ചു ഈ ബുക്കിൽ. വേറൊരു കേസിൽ ഈ ബുക്കിൽ പറ്റു ബുക്കിൽ എഴുതി, നേരത്തെ പറഞ്ഞ പറ്റു ബുക്കിൽ എഴുതി വെച്ചു. വേറൊരു കേസിൽ ഈ കർത്ത ഇൻകം ടാക്സ് പിടികൂടി പൊക്കി പിടികൂടി പൊക്കി പൊക്കിയപ്പോഴത്തേക്ക് ഈ പറ്റുമുണ്ട്. പറ്റുമൊക്കെ കണ്ടപ്പോഴും നോക്കിയപ്പോഴത്തേക്കും സി കെ വാസി വാസി ഇങ്ങനെയൊക്കെ കുറെ പേരുകൾ കിടക്കും. അവരെടുത്ത് വെച്ച് ചെക്ക് ചെയ്ത് അങ്ങനെ നോക്കി ചൂന്നു നോക്കിയപ്പോൾ എന്തിനും കേരളത്തിലുള്ള ഭരണപക്ഷത്തിലിരിക്കുന്നവരെയും പ്രതിപക്ഷത്തിലുള്ള വലിയ വലിയ നേതാക്കന്മാരെ പേരുകൾ ഇവർക്കെല്ലാം മാസം തോറും ഈ കറുത്ത പണം കൊടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ ഉള്ള സാധനങ്ങളെല്ലാം എടുത്ത് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് മാസത്തിൽ പൈസ വാങ്ങിക്കും. മാസം മാസം പണി. ഓ, ഗ്രാന്തേട്ടാണ്. മാസപ്പണിയുടെ ഈ തേപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ചുമര് തേച്ചു. അയ്യോ, ഒന്നാം കണ്ടാക്കപ്പോ വരും തന്നെ. ആ പെട്ടെന്ന് ചാന്ത് കൂട്ടു.